സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അറിയാലോ, കളമശ്ശേരിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ മാർച്ച് 29 ആയിരുന്നു നമ്മുടെ കാപ്പാക്ക് സെയിൽ. അത് ഇന്നാണ് ഞായറാഴ്ച രാവിലെ 9 മണിയോടെങ്കിൽ നമ്മുടെ കടയിൽ കസ്റ്റമർ വന്നിട്ടുണ്ടോ ഒന്ന് കണ്ടാലോ. ഇഷ്ടമാതിരി കസ്റ്റമർ രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കളമശ്ശേരിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. 1 ഡേ ഓൺലി കാപ്പാക്ക് സെയിലാണ്. ഇതാണ് നമ്മുടെ തറവാട് റെസ്റ്റോറന്റ്. തറവാട് റെസ്റ്റോറന്റ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ലെക്സ് കോട്ടോ. സോ കേറി വാ മക്കളെ, നമ്മുടെ അടിപൊളി ഷോപ്പിൽ നമ്മുടെ ഹോൾസെയിലേഴ്സിന് വേണ്ടി അടിപൊളി ഓഫേഴ്സ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ വരാൻ മറക്കരുത്. ഞായറാഴ്ചയാണ്. സോ വൈകിട്ട് വരെയാണ് നമ്മുടെ ഇന്നത്തെ സെയിലുള്ളത്. കാർ പാർക്ക് സെയില്. ഇഷ്ടംമാതിരി ഓഫേഴ്സും മൾക്കോട്ടൺ സാരീസിനും ഹോൾസെയിൽ കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടംമാതിരി ഓഫേഴ്സ് ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം വരാൻ മറക്കരുത്.